സുഹൃത്തുക്കളെ, വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംഭവം നമ്മൾ ഇന്ന് പെൽഗാമിലാണുള്ളത്. മുന്നാബായിന്റെ വീട്ടിൽ വന്നാട്ടോ. മുന്നാബായിന്റെ അവിടെ ഫുൾ സെറ്റപ്പാട്ടോ, ഹുക്കയൊക്കെ ഉണ്ട്. നല്ല ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടുത്തെ ബ്യൂട്ടി, ഈ മലകളൊക്കെ കണ്ടോ, എന്ത് രസമുണ്ട് നോക്കി നിങ്ങൾ. നല്ല അടിപൊളി രസമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ കുറേ ഫ്ലവറുകൾ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഹുക്കയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല തണലാണ്. ഇവിടെ ഇരുന്ന് ഞാൻ വർത്താനൊക്കെ പറയാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത സ്ഥലമാണ് കേട്ടോ. ഇത് നിങ്ങളിവിടെ കണ്ടോ, ഇത് വലിയ ഈ കാട്ടിൻ്റെ ഉള്ളിലായതുകൊണ്ട് പിന്നെ ഇവിടെ വില വീടാണ് കേട്ടോ. ഇത് ഇവിടെ അതിന് നമ്മളെ രാവിലെ ആടുകളൊക്കെ ഉണ്ടായിന്. ഈ കാട്ടിനുള്ളിലായത് കൊണ്ട് വലി ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് സോളാറാണ്. അതുപോലെ തന്നെ വലി ഉപയോഗിക്കുന്ന ടോർച്ചാണ് കേട്ടോ. ഇത് ഓണായി കാണിച്ചിരുന്നു കണ്ടോ. ഇതാണ് ഈ ടോർച്ച്. ടോർച്ച് ഓൾറെഡി ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സോളാർ ഉപയോഗിച്ച് ഇങ്ങനെയാണ് വലി ഇത് ചാർജ് ചെയ്യുന്നത്. ഇമ കണ്ടോ, ഒരു യെല്ലോ ലൈറ്റ് ഇങ്ങനെ കത്തുന്നത്. സോളാർ ഉപയോഗിച്ച് ഇങ്ങനെ ചാർജ് ചെയ്യാണ് കേട്ടോ. നമ്മളിപ്പോൾ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം വെട്ടാൻ വേണ്ടി പോവുകയാണ്. 2% പൊള്ളി ചാർജ് ഉള്ളൂ. ചാർജ് കിട്ടുകയാണെങ്കിൽ ഞാൻ അവിടുന്ന് മരം മുറിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ കോടാലി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ കയറും എടുത്ത് കിട്ടോ. മരം വെട്ടാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ എല്ലാവരും കൂടിയോ. ആശിക്കുമോനും ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ നടന്ന് അവിടെ എത്തിയിട്ടോ. ഇവിടെ കണ്ടോ, ഫുള്ള് മരങ്ങളാട്ടോ. കംപ്ലീറ്റ് മരങ്ങൾ, കാടാണ്. അപ്പം ഇങ്ങനെ വീണെടുക്കുന്ന മരങ്ങളൊക്കെ ആണ് കേട്ടോ. വലി വിറകായിട്ട് ഉപയോഗിക്കുക. കണ്ടില്ല എന്ത് വലിയ മരങ്ങളാ നോക്കി നിങ്ങൾ. പിന്നെ ആടെന്തോ ഉരുൾ പൊട്ടിങ്ങാൻ വന്നതാണ് കേട്ടോ. ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ ആട്ടോ വിറകെടുക്കുക. വിറകെടുത്തിട്ട് കണ്ടില്ലേ ആശിക്കു മോന്. നമ്മൾ ആസിഫ് മോന് റെയ്ഡ് പോവാട്ടോ. കണ്ടോ, ആസിഫ് മോന് റെയ്ഡ് പോവാട്ടോ. ഞാനേതായാലും ഇനി സേഫ്റ്റി മെഷർ സാധനങ്ങളൊന്നും, സേഫ്റ്റി സാധനങ്ങളൊന്നും ഇല്ലാണ്ട് ഞാൻ കയറൂല. ആസിഫ് അതാ കയറിക്കുക. അതാ പോകുന്ന കേട്ടോ കുതിര മോന്. ഏട്ടാ മോനെ പോകുന്നത് നോക്ക്. ഇപ്പൊ സുഹൃത്തുക്കളെ, നേരം വെളുത്ത് നമ്മള് പിന്നെ ആ വില്ലേജിൽ നിന്ന് ഒരു 40 rupees ഓട്ടോ ആണുള്ളത്. അതായത് ഷെയർ ടാക്സിയിൽ ഒരു 40 rupees ഓട്ടോ ഓടിയിട്ട് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതായത് ആറു വാലി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇത്രയും ദിവസമായിട്ടുള്ള ഒരു സ്വപ്നമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ജസ്റ്റ് ഒരു ബ്യൂട്ടി ഞാൻ കാണിച്ചു തരട്ടോ നമുക്ക്. ഇവിടെ ശരിക്കും നമ്മൾ ടെൻ്റ് അടിച്ചിട്ടില്ല. അപ്പം നമ്മൾ പിന്നെ സിം എടുക്കുന്ന പരിപാടിയിലാണ്. സിം എടുത്തോണ്ടിരിക്കുകയാണ്. സിം എടുത്തിട്ട് പിന്നെ ബാഗ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. സിം എടുത്തിട്ട് നമ്മൾ അവിടെ ആ ഒരു സ്പോട്ടിലായിട്ട് നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. അവിടെ ആൾക്കാരുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് പോകും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആറു വാലി എന്ന് പറഞ്ഞ സിറ്റിയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ടൗണാണ്. എൻ്റെ ബാക്ക് ഭാഗം അതാണ് കേട്ടോ. ഈ ടൗണിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റോഡിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. റോഡ് ഭയങ്കര മോശമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇതാണ് നമ്മൾ പെഹൽഗാമിൽ നിന്ന് ഇങ്ങോട്ട് വന്ന റോഡ്. ഞാൻ അവിടെ വിദേശികളാണ് കേട്ടോ. കൂടുതലായിട്ടും ഇവിടെ നമുക്ക് വിദേശികളെ കാണാൻ പറ്റും. ഒരുപാട് വിദേശികൾ, ഇസ്രായേൽ അങ്ങനത്തെ സ്ഥലത്തു നിന്ന്, രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇവിടെ ട്രക്കിങ്ങിനും കാര്യത്തിനൊക്കെ ഒരുപാടായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, ഫോഗ് മോളിൽ നിന്ന് ഇങ്ങനെ കളിക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഷോപ്പുകളാണ് കേട്ടോ. ഇത് ഈ കർട്ടനും അങ്ങനത്തെ വിരികൾ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. പിന്നെ നമ്മളെ ബാഗ് ഇത് അവിടെ ഉണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ആറു വാലിയിലെ ടെൻ്റ് അടിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതുകൊണ്ട് ആ ഒരു സ്ഥലത്തായിട്ടാണ് നമ്മൾ ടെൻ്റ് അടിക്കുക. ഒരുപാട് വിദേശികൾ വന്ന് ട്രക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഈ ആറു വാലി. അപ്പം നമ്മൾ ടെൻ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അതവിടെ ടോയ്ലറ്റിന് 10 rupees കൊടുത്തു കഴിഞ്ഞാൽ ടോയ്ലറ്റ് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ കാശ്മീരിൻ്റെ ഓരോ ടൈപ്പ് ഓഫ് കീ ചെയിനുകൾ. ഈ ക്യാബായി ഫാമിലി സ്റ്റാൻഡ് അതാണ് കേട്ടോ. കാശ്മീരിൽ നിന്ന് എഴുതിയ നല്ല രസമുള്ള സാധനം കേട്ടോ. മേ ഇധർ സെ നിക്കാലിനേക്ക ടൈം ദിയേഗാ. ഇത് ഇവർക്ക് വേണോന്നുണ്ടെങ്കിൽ നമുക്ക് പൈമലേഡ്. ഓക്കേ, നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു പേര് വേണോണ്ടേ, ആ പേര് വലി ഇമെയിൽ അടിച്ചു തരൂട്ടോ. അങ്ങനെയാണ് പരിപാടി. അപ്പോൾ ഏതായാലും ആടേക്ക് പോവാണ് മോളിലേക്ക്. നിങ്ങൾ കണ്ടോ ഇവിടുത്തെ രസം. കാശ്മീരിൽ ഇങ്ങനൊക്കെ തന്നെ മലകളും ഫോഗും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കാണാനുണ്ടാവുക. തീരെയും വെയിറ്റും പേറി നടുക്ക കേട്ടോ. ചെറിയൊരു ആശ്വാസം ഉണ്ട്, നമ്മൾ സ്ഥലത്തെത്തി. ആയാണ് ടൗണ്. ഇത്രയും ഇതൊക്കെ ഇവിടെയൊക്കെ കച്ചവടങ്ങളുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ചെറിയ ചെറിയ ഓംപ്ലേറ്റ്,
നൂഡിൽസ് കാര്യങ്ങളൊക്കെ ഉള്ള കച്ചവടങ്ങളാണ് കംപ്ലീറ്റ്. നമ്മളെ ഏകദേശം സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള പൂവുകൾ കണ്ടോ നിങ്ങൾ, എന്ത് ഭംഗിയുണ്ടെന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. എന്ത് രസമുണ്ട് നോക്കി നിങ്ങൾ. ഇതാട്ടോ നമ്മളിപ്പോൾ നടന്നു വന്ന വഴിയാണ് കേട്ടോ. അത് ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് മേലോട്ടേക്ക് പോകണോ. ആന്നില്ല കേട്ടോ, നല്ല ക്ഷീണം കേട്ടോ. ഹലോ, ടെൻ്റ് അടിച്ചിട്ട് കാണാം കേട്ടോ ഇനി. ഇവിടെ കണ്ടോ നല്ലൊരു അരുവിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ടെൻ്റ് അടിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഞാൻ പിന്നെ കുറച്ചുകൂടി മേലോട്ട് പോയിട്ട് ആവാലോ വിചാരിച്ച്. ഒരു കുതിരക്കുട്ടനെ കണ്ടോ, പിന്നെ ആള് ചേച്ചി സ്ട്രോങ് ആണ് കേട്ടോ. ആ കണ്ടില്ലേ നിങ്ങള്, എന്ത് രസമുണ്ട് നോക്കി. നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലം കണ്ടോ നിങ്ങള്, നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലമാണ് കേട്ടോ അത്. എന്ത് രസമുണ്ട് നോക്കി നിങ്ങള്. ഇതിവിടെ ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു അരുവിയുണ്ട്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ ടെൻ്റ് അടിച്ച്. ഇവിടെ വേറൊരു ടീമുണ്ട്, ഓലിപ്പന്ന ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിപ്പന്നെ വിളിച്ചു കിട്ടോ. രസനയോ പിന്നെ ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ നമ്മൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ഇവിടേക്ക് വന്ന കേട്ടോ. ഇതാണ് ടെൻ്റ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ടെൻ്റൊക്കെ അടിച്ച് ഒക്കെ സെറ്റിൽഡ് ആണ്. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മറക്കാതെ ലൈക്ക് ചെയ്യട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ.